Hello, welcome to Fatty's Unique World. അപ്പോൾ ഇന്നൊരു അടിപൊളി പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ക്രിസ്മസ് ഒക്കെ വരെയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ എളുപ്പം തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. പ്ലം ഉപയോഗിക്കാനാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. വളരെ ഈസിയും അതോടൊപ്പം തന്നെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ളൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പി കൂടിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 1 കപ്പ് മൈദയാണ് കേട്ടോ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് സോഡ ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഒരു നുള്ളു ഉപ്പ്. അതിനുശേഷം ഇതിലേക്ക് ഗ്രാമ്പു പൊടിച്ചതാണ് ചേർക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കൂടി ആകുമ്പോൾ നമ്മുടെ കേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതും ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി ഒരു 3 പ്രാവശ്യമെങ്കിലും നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ 3 പ്രാവശ്യം അരിച്ചെടുത്തെടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതൊരു 3 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ ഇവിടെ ഒരു 1/2 കപ്പ് പഞ്ചസാര എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഫ്ലെയിം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇടയ്ക്ക് ഒന്ന് മീഡിയം ഫ്ലെയിം ആക്കി കൊടുക്കുക. അങ്ങനെ നമുക്ക് ഇതിനെ കാരമലൈസ് ചെയ്തെടുക്കാം. നല്ലൊരു ബ്രൗൺ കളർ കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു 1/4 കപ്പ് വെള്ളം മതിയാവും. അത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ദൂരം മാറിയെന്ന് വേണം കേട്ടോ ഒഴിച്ചെടുക്കാൻ. കാര്യം ഇത് നല്ല രീതിയിൽ തിളയ്ക്കും, അതുകൊണ്ടാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ബ്രൗൺ കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു 1/4 കപ്പ് അളവിൽ പഞ്ചസാര നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം ഞാൻ ഒരു ബൗളിലേക്ക് ഒരു 50 ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ആയിരിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച പഞ്ചസാര കുറേശ്ശെ ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മൊത്തം കൂടി ഇട്ട് കൊടുക്കണ്ട. മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് തെറിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറേശ്ശെ ഇട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 2 മുട്ടയാണ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ട് ചെയ്താലും മതിയാവും. ഇനി ഇതിലേക്ക് ആ മുട്ടയുടെ സ്മെല്ലൊന്ന് പോകാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ വാനില എസെൻസും 1/2 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ. ഇത് നമ്മൾ ഹോം മെയ്ഡായിട്ട് എടുത്തിട്ടുള്ളതാണ്. പപ്പായ വെള്ളത്തിൽ 5 മിനിറ്റ് വേവിച്ചിട്ട് അതിനുശേഷം ഒരു 10 മിനിറ്റ് ഷുഗർ സിറപ്പിലൂടെ ഇട്ട് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ ആഡ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളതാണിത്. ഇതിന് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇഷ്ടമുള്ള നട്ട്സ് ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ കുറച്ച് കാഷ്നട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഉണക്കമുന്തിരി. അപ്പോൾ ഈ ഉണക്കമുന്തിരി എടുക്കുന്ന സമയത്ത് അരിയില്ലാത്ത എടുക്കാൻ നോക്കുക.
ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ നമുക്ക് ആ മൈദയിലിട്ട് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് നമ്മൾ ഇത് ബാറ്ററിൽ ഇട്ട് കഴിയുമ്പോൾ അത് താണു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നേരത്തെ നമ്മൾ അരിച്ച് വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ മുട്ടയുടെ മിക്സ്ചറിൽ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് മുഴുവനായിട്ടും അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു രീതിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ സാധാരണ വാനില കേക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ബാറ്ററിന് മാറ്റി ഡിഫറെൻ്റ് ആണ് കേട്ടോ ഈ ഒരു ബാറ്റർ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്ത പഞ്ചസാര ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള നട്ട്സും ട്യൂട്ടി ഫ്രൂട്ടി എല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്ത് ഓയിൽ സ്പ്രെഡ് ചെയ്തതാണ്. ഇനി അതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സാധാരണ ബാറ്ററിനെക്കാട്ടി കുറച്ച് കട്ടി കൂടുതലായിരിക്കും. ഇനി നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മുന്തിരിയും അതേപോലെ തന്നെ കാഷ്നട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള നട്ട്സ് ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിനെ ബേക്ക് ചെയ്തെടുക്കണം. 10 മുതൽ 15 മിനിറ്റ് വരെ പ്രീഹീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന പാത്രത്തിലേക്ക് നമുക്ക് കേക്ക് ടിൻ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്ക്യൂർ വെച്ചിട്ട് ഇത് കുക്ക്ഡ് ആയോ എന്ന് നോക്കാം. അപ്പോൾ ഇതേ സ്ക്യൂറിലൊന്നും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതേ മുകൾ ഭാഗവും എല്ലാം തന്നെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഡീമോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ കത്തി വെച്ചിട്ട് സൈഡെല്ലാം ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് നമുക്കിതിനെ ഡീമോൾഡ് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ മുകളിലുള്ള ആ ബട്ടർ പേപ്പർ അങ്ങ് ഇളക്കി മാറ്റാം. അപ്പോൾ ഇതേ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കേക്കാണ്. അപ്പോൾ നമ്മൾ ആ ട്യൂട്ടി ഫ്രൂട്ടിയൊക്കെ ആ മൈദയിൽ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ അത് താണു പോയിട്ടൊന്നുമില്ല. അപ്പോൾ നല്ല സോഫ്റ്റ് കേക്കാണ്. നമുക്കിനി ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല സോഫ്റ്റ് കേക്കാണ്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.